നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇവിടെ ക്ലേ എങ്ങനെ അരിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കണ്ടിട്ടുള്ള ഇതുപോലെയുള്ള നമ്മുടെ നാടുകളിൽ കിട്ടുന്ന ക്ലേ, ഇത് കുഴികളൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് വൈറ്റ് ക്ലേ ആണ്, അതായത് ചൈനീസ് ക്ലേയുടെ സാദൃശ്യമുള്ള വൈറ്റ് ക്ലേ. അപ്പോൾ ഇതിനെ എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ എടുക്കുക എന്നുള്ള ഒരു സംഭവമാണ് നോക്കുന്നത്. അപ്പം ഇതിനെ അരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കലക്കി തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതിനെ അരിച്ച് നല്ല ഫൈൻ ക്ലേ ആക്കി എടുക്കുന്നത് എന്നുള്ളത്. ആദ്യമായിട്ട് നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം, ബക്കറ്റ്, അതുപോലെ നമ്മുടെ അരിപ്പ, ഇതെല്ലാം നമുക്ക് വേണ്ടത്. ആ വെള്ളത്തിനകത്ത് നമ്മുടെ ഈ ക്ലേ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിനെ നന്നായിട്ട് നല്ല രീതിയിൽ കുഴച്ച് ഇതിനെ നല്ല ലൂസാക്കി എടുക്കുക. ഇത് മിക്സിയിലൊക്കെ വേണമെങ്കിൽ അടിച്ചെടുക്കാം, പക്ഷേ ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, ഒരുപാട് സമയം എടുക്കും. അപ്പം അതൊക്കെ നമ്മൾ ഇതിനെ ലൂസ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിനെ അരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളിമണ്ണിൽ ശില്പങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നല്ല ക്ലേ പ്രിപ്പയർ ചെയ്യാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല വില കൊടുത്ത് വാങ്ങേണ്ടി വരും. കാര്യം ഇപ്പോൾ അത് കിട്ടാനും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലങ്ങളിൽ കിട്ടുന്ന മണ്ണിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുക എന്നുള്ളൊരു സാധനമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ക്ലേ നന്നായിട്ട് ലൂസ് ചെയ്ത് ഇതിനകത്തുള്ള കല്ലുകൾ, ഒരുവിധം വലിയ കല്ലുകളൊക്കെ നമുക്ക് ആദ്യമേ കിട്ടും, അതെല്ലാം മാറ്റിയിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. കുഴച്ചാൽ നല്ല വെള്ളം പോലെ, ജ്യൂസ് പോലെ ആക്കിയെടുക്കുക. ഒരുവിധം വലിയ അഴുക്കുകളൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ കിട്ടും. കല്ല്, എന്തെങ്കിലും ചെറിയ ചെറിയ മരക്കഷ്ണങ്ങൾ, സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇത് നമ്മൾ സാധാരണ എവിടെയെങ്കിലും കുഴികളൊക്കെ എടുക്കുമ്പം കിട്ടുന്ന മണ്ണാണ്. ഇതിന് പല സ്ഥലങ്ങളും പല പേരാണ് പറയുന്നത്. നമ്മുടെ അവിടെ ചിക്കിടി മണ്ണ് എന്നൊക്കെ പറയും. അതായത് കിണറൊക്കെ കുഴിക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ടൈപ്പ് മണ്ണാണത്. ശരിക്കും ഈ വൈറ്റ് കളറിലുള്ള സിറാമിക് ക്ലേ അല്ലെങ്കിൽ ചൈനീസ് ക്ലേ എന്നൊക്കെ പറയുന്ന കളിമണ്ണാണ്. സിറാമിക് ചെയ്യുമ്പോൾ ഇതിനകത്ത് പല ക്ലേയുടെ കോമ്പൗണ്ട് ചേരുമ്പോഴാണ് സിറാമിക് ക്ലേ ആകുന്നത്. ഈ വൈറ്റ് ക്ലേൻ്റെ അകത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇത് ക്രാക്ക് ആകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്, നല്ല രീതിയിൽ ക്രാക്ക് ആവും. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇതിനകത്ത് വേറെയും കുറച്ച് മണ്ണുകളൊക്കെ ചേർത്താണ് ഇതിന് പ്രിപ്പയർ ചെയ്തെടുക്കുക. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്, എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്ത് ക്ലേ ആക്കി എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇത് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് ഇടണം. അത് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റിയില്ല വീഡിയോയ്ക്കകത്ത്. അപ്പം അത് ഒന്ന് ഈ വെള്ളത്തിനകത്ത് ഇട്ടാൽ മതി. അപ്പോൾ ഇത് നനഞ്ഞ് നല്ല കുതിർത്ത് കിടക്കും. അതിനുശേഷം ഇതുപോലെ ഇളക്കിയെടുത്താൽ മതി.
ഇത് നമുക്ക് വേണമെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള മണ്ണിന് ഇതുപോലെ ചെയ്യാം. അതായത് നല്ല ഉണങ്ങിയ മണ്ണാണെങ്കിൽ ഹാമറുകൾ ഉപയോഗിച്ച് തല്ലി പൊട്ടിച്ചതിന് ശേഷം അതിനൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് കലക്കിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിപ്പം നമുക്ക് കട്ടിയായി എന്ന് വെച്ച് വേറെ പ്രശ്നമൊന്നുമില്ല. എത്ര ഉണങ്ങിയ ക്ലേ വേണമെങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരു വർക്കിന് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിനെ പൊളിച്ചതിന് ശേഷം വീണ്ടും അതിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറച്ച് നേരം ഇങ്ങനെ ഇത് വെച്ചേക്കാം, വെള്ളം ഒഴിച്ച്. ഇത് ഒന്നുകൂടി കുതിർന്ന് വരും. അത് കുറച്ച് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് വീണ്ടും ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ കുറച്ച് സമയം വെച്ചു. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുണ്ട്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും വെക്കാം. ഒരു മണിക്കൂറൊക്കെ നിർത്തിയതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ലൂസാവും. ഇത് കുറച്ചുകൂടി ലൂസായിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ട് അരിച്ചെടുക്കാം. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അരിച്ചെടുക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള വേസ്റ്റുകളെല്ലാം നമുക്ക് സൈഡിലായി കിട്ടുന്നതാണ്. കൈ ഉപയോഗിച്ച് അതിന് കൊടുക്കുന്നു.
നമുക്ക് വേണ്ട ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് വീണ്ടും അരിച്ചിട്ട് ഇതിനകത്ത് നിറയെ കല്ലാണ്. അപ്പോൾ ഇതിന് വീണ്ടും നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കണം. അതായത് വെള്ളം ഒഴിച്ച് വീണ്ടും ഇളക്കിയെടുത്തതിന് ശേഷം ഇതിനെ വീണ്ടും നന്നാക്കി എടുക്കും. ഇതേപോലെ എന്നിട്ട് നമ്മൾ ഇതിന് വെള്ളം വലിയാൻ വേണ്ടി വെച്ചേക്കും. നമ്മൾ കുറച്ചുകൂടി വെള്ളം എടുത്തു. വെള്ളം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇതിനെ ലൂസ് ചെയ്യാം. ഇത് നന്നായിട്ട് നേരത്തെ പോലെ തന്നെ ഇളക്കിയെടുക്കുക. ഇതിനകത്ത് കുറച്ച് നല്ല വേസ്റ്റ് ഉണ്ട്. ഒരു ഇളക്കുമ്പോൾ തന്നെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. മാക്സിമം ഇതിനകത്ത് നിന്ന് ക്ലേ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പറ്റുന്ന അത്രയും ക്ലേ എടുക്കുക എന്നുള്ളത്. ഇതിലുള്ള വേസ്റ്റ് കാണിച്ചില്ല. നമ്മൾ ക്ലേയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചെറിയ കല്ലുകളൊക്കെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും. കാര്യം വർക്കിൻ്റെ ഫിനിഷിങ്ങിനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിനകത്ത് വരുന്ന ചെറിയ ചെറിയ കല്ലുകൾ. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള കുഞ്ഞു കല്ലുകൾ എത്രമാത്രം ചെറിയ കല്ലുകൾ ഒഴിവാക്കാൻ പറ്റുമോ അതാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഇതൊരു വിധം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വീണ്ടും നമുക്ക് അരിച്ചെടുക്കാം. വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും ഇതിനകത്തുള്ള അഴുക്ക്. ഇത് സൈഡിലോട്ട് മാറ്റി വെച്ചുകൊണ്ട് അടുത്ത ലെയർ വീണ്ടും അപ്ലൈ ചെയ്യാം. നമുക്ക് ഇത് ഒന്നുകൂടി ഇളക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി വയ്ക്കാം. കാരണം ഇത് നല്ല ഫൈനായിട്ടിരിക്കുകയാണ്.